ഹായ്, എൻ്റെ പേര് ജെറിൻ മാത്യു. ഞാൻ യു എയിലാണ് സെറ്റിൽഡ്. ഞാനൊരു 12 years ആയിട്ട് യു എയിൽ വർക്ക് ചെയ്യുവാണ്. അവിടെ കുറേ നാളായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവിടുത്തെ കണ്ടീഷനിൽ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷനാണ്. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് പണ്ട് മുതലേ എനിക്ക് സ്നോറിങ് നല്ലോണം ഉണ്ട്. അങ്ങനെ ആക്ച്വലി സ്നോറിങ് ഒരു നോർമൽ ഇതാണെന്നുള്ള ധാരണയിലിരിക്കുമായിരുന്നു. പക്ഷേ സ്നോറിങ് ഇൻ ടൈം അത് കൂടി വരികയും പലയിടത്ത് അത് സെൽഫ് എസ്റ്റീമിനെ ബാധിക്കുന്ന രീതിയിൽ അത് നല്ലോണം ഗ്രോ ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെയെങ്കിലും തിയേറ്ററിൽ പോകുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫ്ലൈറ്റിലിരുന്ന് ഉറങ്ങുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ ആയാൽ പോലും അതൊരു ബുദ്ധിമുട്ടെന്നുള്ള രീതിയിൽ നല്ലോണം വളർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും അതൊരു ഇഷ്യൂ ആണെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അതൊരു ട്രീറ്റബിൾ സംഭവമാണെന്നുള്ള രീതിയിൽ ഒരിക്കലും കണ്ടിട്ടില്ല. ഫർദർ ഡൗൺ ദ ലൈൻ എനിക്ക് വേറെ പല ഇഷ്യൂസ് സ്റ്റാർട്ടായി ഇതിനെ ബന്ധപ്പെട്ട്. പല സമയത്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് ടയർഡ്നെസ് വരികയും അത് വണ്ടി ഓടിക്കുന്നതിനിടയ്ക്ക് ഉറങ്ങിയിട്ട് വണ്ടി തെറ്റുകയും പിന്നെ ഓഫീസിൽ ഇരുന്ന് ഉറങ്ങുക. അതുപോലെ തന്നെ ചില സമയത്ത് മെമ്മറി ലോസ്, അങ്ങനെ പല ഇഷ്യൂസ് സ്റ്റാർട്ടാവാൻ തുടങ്ങി. റീസെൻ്റ്ലി ആയപ്പോഴത്തേക്ക് ഈ കാര്യങ്ങളെല്ലാം ഭയങ്കര സിവിയർ ആയ സമയത്ത് അപ്പോഴും ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല. ഇങ്ങനെ സ്ലീപ്പ് ആപ്നിയ ആണെന്നുള്ളതും അത് ട്രീറ്റ് ചെയ്യണം എന്നുള്ളൊരു അവയർനെസ് എനിക്കില്ലായിരുന്നു. പിന്നെ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചപ്പോഴാണ് ഫ്രണ്ട് ഇങ്ങനെ പറയുന്നതും ഇവിടെ മൗണ്ട് സിയോണിൽ ഡോക്ടർ ഐക്കിനെ സജസ്റ്റ് ചെയ്യുന്നതും. അങ്ങനെ ഞാൻ ഡോക്ടർ ഐക്കിനെ കാണാൻ വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്. സ്ലീപ്പ് ആപ്നിയ കാരണമാണ് എനിക്ക് ഇതെല്ലാം വരുന്നത്, അല്ലാതെ നോർമൽ ഒരു ബിഹേവിയർ അല്ല എന്നുള്ളതും മനസ്സിലാവുന്നത്. ഡോക്ടർ ഇതിനെക്കുറിച്ച് പ്രോപ്പർ ഒരു അവയർനെസ് തരുകയും ആ അവയർനെസ് കേട്ടിട്ട് എനിക്കത് സാറ്റിസ്ഫാക്ഷൻ ആയിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞ പോലെ ഒരു സ്ലീപ്പ് സ്റ്റഡി നടത്തിയപ്പോൾ അത് ഭയങ്കര ക്രിട്ടിക്കലാണെന്നുള്ളത് ധാരണ മനസ്സിലായി. ഇനി ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഫ്യൂച്ചറിൽ പല മേജറായിട്ടുള്ള ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ അത് ഉടനെ തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഡോക്ടർ കറക്റ്റായിട്ട് അത് പറഞ്ഞു തരികയും അതിനകത്തെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ്സ് മാത്രം ചെയ്യുകയും ഓവറായിട്ട് മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ വേണ്ട മെഡിക്കേഷൻസ് മാത്രം സജസ്റ്റ് ചെയ്ത് അങ്ങനെ രീതിയിലൊരു ട്രീറ്റ്മെൻറ്റ് നടത്താനുള്ള രീതി ഡോക്ടർ എനിക്ക് സജസ്റ്റ് ചെയ്തു. സർജറി ചെയ്ത ടീം എല്ലാ ഡോക്ടേഴ്സും വളരെ നല്ല രീതിയിൽ അവർ വന്ന് എപ്പോഴും കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യുകയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരികയൊക്കെ ചെയ്തു. നമ്മുടെ ENT ടീമും പിന്നെ അനസ്തേഷ്യയിലെ ടീമും വളരെയധികം നല്ലോണം കോപ്പറേറ്റ് ചെയ്തു. എസ്പെഷ്യലി ഡോക്ടർ സുനീത ഫ്രം അനസ്തേഷ്യ, ഡോക്ടർ അഭിലാഷ്, ഡോക്ടർ ആൻ്റണി, ഇവരൊക്കെ എപ്പോഴും വന്ന് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരെ സപ്പോർട്ട് ചെയ്ത ഹൗസ് സർജൻസിയിലുള്ള സ്റ്റാഫും നേഴ്സിംഗ് സ്റ്റാഫും അവരെല്ലാം വളരെയധികം നല്ല രീതിയിൽ വന്നിട്ട് എന്നെ വളരെയധികം ഹോസ്പിറ്റാലിറ്റി തരുന്നുണ്ടായിരുന്നു. മൗണ്ട് സിയോണിൽ എനിക്ക് ഡിഫിക്കൽട്ടീസ് ഒന്നും ഫേസ് ചെയ്തില്ല. സർജറി കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോഴും കുറച്ച് എൻ്റെ അശ്രദ്ധ കാരണം പിന്നെയും ബ്ലീഡിങ് വന്നപ്പോഴും ഡോക്ടറിനെ വിളിക്കുകയും ഓൺ ദ സ്പോട്ട് തന്നെ ഡോക്ടർ വരാൻ പറയും. അന്ന് ഹോസ്പിറ്റലിൽ ഓടിയെത്തുകയും ഉടനെ തന്നെ അത് ചെക്ക് ചെയ്യും, അത് പിന്നെയും ട്രീറ്റ് ചെയ്ത് അത് ഹീലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരുമായിട്ട് നല്ലവണ്ണം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാ രീതിയിലും നല്ല സഹകരണമായിരുന്നു. ഐ എം വെരി ഹാപ്പി. ഇപ്പോൾ കുറേ നാൾക്ക് ശേഷം ഒരു ഡിസ്റ്റർബ് അല്ലാത്തൊരു സ്ലീപ്പ് എന്താണെന്ന് മനസ്സിലായി. സാധാരണ ഉറങ്ങുന്ന രീതിയിൽ കുറേ വർഷങ്ങളായിട്ട് എപ്പോഴും ഉറക്കത്തിൽ നിന്ന് ചാടി ഞെട്ടി എണീക്കുമായിരുന്നു ശ്വാസം കിട്ടാതെ. ഇപ്പം ലാസ്റ്റ് ഫ്യൂ ഡേയ്സ് ആയിട്ട് സർജറി കഴിഞ്ഞ പിന്നെ ഞാൻ പ്രോപ്പർ ഒരു ലോങ് സ്ലീപ്പ് ഇപ്പോഴാണ് കുറേ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഐ എം വെരി ഹാപ്പി വിത്ത് ദാറ്റ്. സ്ലീപ്പ് ആപ്പിനെ കാരണം ഷുഗറിൽ ഹൈക്ക് ഉണ്ടായിരുന്നു, BP-യിൽ ചെറിയ വേരിയേഷൻസ് സ്റ്റാർട്ട് ആകുന്നുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചൊരു അവയർനെസ് കിട്ടി. ഇത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഇഷ്യൂസ് എല്ലാം ഇപ്പോൾ ഡൗൺ ആക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് ഓവറോൾ വരാനിരുന്നൊരു വലിയ കാര്യം അവോയ്ഡ് ചെയ്തു. അത് മൗണ്ട് സിയോണിലെ ഈ സ്റ്റാഫും എസ്പെഷ്യലി അണ്ടർ ഡോക്ടർ ഐ എം വെരി താങ്ക്ഫുൾ ടു ദ ടീം. ഇനിയുള്ള ദിവസങ്ങളിൽ ഫോളോ അപ്പിന് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് വന്ന് ഫുൾ ഹെൽത്ത് ചെക്കപ്പ് ചെയ്ത് ഇവരായിട്ട് തരുന്ന അഡ്വൈസ് എല്ലാം ഫോളോ ചെയ്ത് നിൽക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പം.
Mount Zion Medical College Hospital, Adur, Pathanamthitta.